ആ ദ്വീപ് തുടങ്ങാൻ വേണ്ടി പോകുന്നു. ഇവിടെ കുറച്ച് കസേരകൾ എൻ്റെ അടുത്ത സൈഡ് ഉണ്ട്, അതുകൊണ്ട് ദിക്കറി ചൊല്ലുകയാണ്. എല്ലാവരും നന്നായി നല്ല ഇഖ്ലാസോടുകൂടി മനസ്സറിഞ്ഞ് നിങ്ങളുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ എല്ലാം ഇവിടുന്ന് റാഹത്തായി പോകണം. അല്ലാഹു തൗഫീക്ക് നൽകട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീന റഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. بسم الله الرحمن الرحيم. قل هو الله احد. الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد. الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون الذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون الذين آمنوا وتطمئن قلوبهم بذكر الله ألا بذكر الله تطمئن القلوب لا إله إلا الله محمد رسول الله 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 لا إله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بيد قدرته محمد رسول الله لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله بعظمته محمد رسول الله برسالته لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا محمد رسول الله صدقا صدقا لا إله إلا الله حقا حقا
മുഹമ്മദ് റസൂലുള്ളാഹി സിദ്ഖാ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലാ വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر ولا حول ولا قوة إلا بالله العلي العظيم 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 سبوح قدوس ربنا ورب الملائكة والروح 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 لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو حي قائم قادر لا ينام ولا يموت أبدا ذو الجلال والإكرام بيده الخير وهو على كل شيء قدير اللهم إني أعوذ بك أن نشرك بك شيئا أعلمه واستغفرك مما لا أعلم تبت إليك ورجعت إلى دين الإسلام وأسلمت وأقول أشهد أن لا إله إلا الله واشهد ان محمد رسول الله اللهم اني اعوذ بك ان نشرك بك شيئا اعلمه استغفرك مما لا اعلم تبت اليك ورجعت الى دين الاسلام واسلمت واقول اشهد ان لا اله الا الله واشهد ان محمد رسول الله استغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أستغفر الله العظيم الذي لا إله إلا هو الحي القيوم لا يموت وأتوب إليه وأسأله التوبة أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله وحده لا شريك له أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره أشهد أن لا إله إلا الله إلا أنت هو إلا أنا ولا أنا غيره
اشهد ان لا اله الا الله الا انت هو الا انا ولا انا غيره اشهد ان لا اله الا الله الا انت هو الا انا ولا انا غيره يا قيوم يا مرشد يا فعال لما يريد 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 وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما وعنت الوجوه للحي القيوم وقد خاب من حمل ظلما طاسين حميم عين سين قاف حميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان طاسين حميم عين سين قاف حميم كاف ها يا عين صاد ألف لام را ألف لام ميم مرج البحرين يلتقيان بينهما برزخ لا يبغيان رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا رضيت بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم نبيا ورسولا آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر آمنا بالله واليوم الآخر وتبنا إلى الله باطنا وظاهر ഇനി എഴുന്നേറ്റ് ചെല്ലേണ്ട ദിക്കറുകളാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ടത് ഈ സഖാഫിയ റാതിബ് ഇത് എൻ്റെ ഉപ്പാപ്പ മുഹമ്മദ് സഖാഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മനാമില് എന്ന് പറഞ്ഞുകൂടാ. മനാമില് എന്ന് പറയാൻ പറ്റൂല. റസൂലുള്ളാഹി തങ്ങളുടെ പന്ത്രണ്ടാമത്തെ മകനാണെങ്കിലും അള്ളാഹുവിൻ്റെ മഹാന്മാരായ ആളുകൾക്ക് ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളെ യഖ്ലത്തൻ കാണാം കണ്ട ഒരുപാട് ചരിത്രങ്ങളുണ്ട്.
ഈ അടുത്തുപോയ സദ്ധാദിതങ്ങൾ എന്ന് പറയുന്ന വലിയൊരു മഹാൻ അവിടെ ബർക്കത്തുള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദീനത്ത് വെച്ച് മഹാനവറുകളെ കണ്ടപ്പോൾ നമ്മൾ താജുൽ ഉലമ മുതൽ ഖമറുൽ ഉലമ മുതൽ എം എ ഉസ്താദ് മുതലൊക്കെ ഇജാദത്ത് വാങ്ങി അംഗീകരിക്കപ്പെട്ട ആളാണ്. സദ്ധാദിത്തങ്ങൾ ഈ അടുത്ത് ഒരു 3-4-5 കൊല്ലം മുമ്പ് മരിച്ചു പോയ ആൾ. മഹാനവറുകളുടെ ചരിത്രത്തിൽ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ മഹാനവറുകൾ അല്ലാഹുവിന്റെ റസൂലിനെ കണ്ടിരുന്നു എന്നാണ്. മനാമിലല്ല അയ്യാക്കുള്ളത്. അപ്പൊ ബഹുമാനപ്പെട്ട മുഹമ്മദ് സല്ലല്ലാഹു റസൂലുള്ളാഹി അലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കിട്ടിയ ദിക്ർ. ഈ ദിക്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ ഹദ്ദാദിന്റെ അധികാരികളെ പോലെയാണ്. ആയാത്തുകളും ഹദീസുകളും മാത്രം. ചില്ലര ആ മഹാന്മാരുടെ 1-2 ദിക്റുകൾ ഒഴിച്ചാൽ ബാക്കി മുഴുവനും ഒരായി ഒരാൾക്കും അഭിപ്രായ വ്യത്യാസമില്ലാത്ത അധികാരികളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഞാൻ എല്ലാ റാത്തീവിലും പറയുന്നത് പോലെ ഞാൻ ഇതിന്റെ ഗൗരവം പറയുന്നത് നിങ്ങൾ ഗൗരവത്തിൽ ചൊല്ലാൻ വേണ്ടിയാണ്. ഇത് മഹാനവറുകളിൽ നിന്ന് പരമ്പരയായി പരമ്പരയായി അടമുറിയാതെ ചങ്ങലകളോട് വന്ന് എരുമാടിൽ എമ്മമാടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഹസനു സഖാഫ് ഖദ്ദസല്ലാഹു സിറഹുൽ സൂഫി ഷഹീദിന്റെ മേലെ ഒരു വലിയ മക്ബറ നിങ്ങൾക്ക് കാണാം. പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ സിയാറത്ത് ചെയ്യാൻ പറ്റുന്ന സൂഫി ഷഹീദിന്റെ പെണ്ണുങ്ങൾക്ക് പറ്റില്ല. ആ ഒരുപാട് ശൈത്താനിയത്തൊക്കെ ശിഫയാകുന്ന ഹസനു സഖാഫ് എന്റെ 3-ാമത്തെ വാപ്പയാണ്. ആ ഹസനു സഖാഫിൽ നിന്ന് മൂപ്പരുടെ മകനായ അബൂബക്കർ സഖാഫ് റളിയല്ലാഹു അൻഹു ആദൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ അവരിലേക്ക് വന്നു. അബൂബക്കർ സഖാഫിൽ നിന്ന് ബഹുമാനപ്പെട്ട ആദൂര് ഖദ്ദസല്ലാഹു സിറഹു കോട്ടപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാൻ അവരിലേക്ക് വന്നു. ആ യഹിയ ലഹ്ദൽ തങ്ങളിൽ നിന്ന് നമ്മുടെ കാജൂർ തങ്ങൾ എന്ന് പറഞ്ഞ ഒരു അടുത്ത കാലത്ത് അടുത്ത ഒരു 10-20 കൊല്ലം മുമ്പ് ആക്സിഡന്റ് ആയി ഒഫാത്തായി പോയ നമുക്കൊക്കെ അറിയുന്ന തങ്ങൾ ജമലുല്ലൈലി തങ്ങൾക്ക് കിട്ടി. ആ തങ്ങളിൽ നിന്ന് ഇന്ന് ആദൂരിൽ ഒരു 90 വയസ്സ് പ്രായമായി നിൽക്കുന്ന ഉമ്പുത്തങ്ങൾ എന്ന് പറയുന്ന പള്ളിയിൽ തന്നെ ഇരിക്കുന്ന ഒരു തങ്ങളുണ്ട് എന്റെ കാക്കയാണ്. ആ തങ്ങൾക്ക് കിട്ടി. ആ തങ്ങളിൽ നിന്നാണ് ഈ വിനീതനായി എനിക്ക് കിട്ടിയത്. യാ മശായിഖി എന്ന് ഞാൻ വിളിക്കുമ്പോൾ ആ ചങ്ങല ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളിലേക്ക് അങ്ങെത്തും. ഈ ചങ്ങല നമ്മൾ പിടിച്ചു കുലുക്കുമ്പോൾ അല്ലാഹുവിന്റെ റസൂലിലേക്ക് ആ ചങ്ങല എത്തും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എന്റെ മുഅ്മിനാത്തുകളെ, എന്റെ സഹോദരി സഹോദരന്മാരെ, ദിക്റുകൾ ചൊല്ലുമ്പോൾ എത്രത്ര ഭീഭത്സമായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്, എത്രത്ര രോഗങ്ങൾ നിങ്ങൾക്കുണ്ട്, വിഷമങ്ങൾ നിങ്ങൾക്കുണ്ട്, ഈ എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആളുകൾക്ക് വലിയ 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 അസുഖങ്ങളാണ്, നമുക്ക് വലിയ വലിയ അസുഖങ്ങളുണ്ട്, എല്ലാം എല്ലാം നിങ്ങൾ കൽബിൽ ഹുളൂറാക്കിക്കൊണ്ട് സർവശക്തനായ റബ്ബിന്റെ മുമ്പിൽ നമ്മൾ ദുആ ചെയ്യും. ഓരോ ദിക്റുകൾ ചൊല്ലുമ്പോഴും ആ നിയത്ത് നിങ്ങളെ മനസ്സിൽ ഹുളൂറാക്കുക. അല്ലാഹു എല്ലാം സ്വീകരിക്കുമാരാകട്ടെ. അല്ലാഹു നമ്മുടെ ഉദ്ദേശം മുഴുവനായി ഈ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ, ഈ മജ്ലിസിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അല്ലാഹു എല്ലാം വെട്ടിത്തരുമാരാകട്ടെ. അല്ലാഹു എല്ലാം വെട്ടിത്തരുമാരാകട്ടെ. മുസാഫഹത്ത് ലാസ്റ്റ് മുസാഫഹത്ത് ഉണ്ടാവും. പിന്നെ അതിനു മുമ്പ് പൈസ കൊണ്ടുവന്ന കുറെ ആളുകളുണ്ട്, ഇവിടെ കുറെ കടലാസൊക്കെ കൊടുത്തയച്ചു. അത് എൻ്റെ കയ്യിൽ തന്നെ തരാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കേണ്ട. അവിടെ കൗണ്ടറുണ്ട്, അവിടെ കൊടുത്ത് നമ്മുടെ റെസീപ്റ്റ് വാങ്ങിച്ചാൽ ഇൻഷാല്ലാ എൻ്റെ കയ്യിൽ തന്നതുപോലെ തന്നെയാണ് ഞാൻ ദുആ ചെയ്യും. അതുപോലെ സഖാഫിയ മെമ്പർ ഏതാണ്ട് 6,000-ത്തോളം മെമ്പർമാരുണ്ട്. അതിൽ നിന്ന് 1-2 ആളുകൾ മരിച്ചുപോയി. ഞാൻ ഇപ്പൊ വരുമ്പോ നമ്മുടെ മദനി കൂളൂർ മദനിന്റെ വാപ്പ മരിച്ചുപോയി. ഒരു ഒരു കാമണിക്കൂർ ഞാൻ അവിടെ പോയി. അല്ലാഹുവേ ആ മയ്യത്തിനെ നീ സ്വർഗീയ മയ്യത്താക്കണേ അല്ലാ, ഖബർ സ്വർഗത്തോപ്പാക്കണേ അല്ലാ, ഖബർ വിശാലമാക്കണേ അല്ലാ. അതുപോലെ നമ്മൾ നിന്ന് മരിച്ചുപോയ ഒരുപാട് ആളുകളുടെ എല്ലാവർക്കും വേണ്ടി ദ്വാരക്കണം വളരെ പെട്ടെന്ന് പിരിയണം. നമുക്ക് ഇവിടുത്തെ അധികാരികളെ അവിടെ ഔദാര്യം കൊണ്ടാണ് നിയമം അനുവദിക്കുന്നില്ലെങ്കിലും ഔദാര്യം കൊണ്ട് നിങ്ങൾ നടത്തിക്കോ എന്ന് നമ്മളോട് അള്ളാഹു എന്തോ ഒരു കൽബിലേക്ക് അവരോട് ഒരു റഹ്മ തോന്നിപ്പിച്ചു കൊടുത്തത് കൊണ്ട് അവർക്ക് നാളെ ചിലപ്പോൾ എൻ്റെ അടുത്ത് വരേണ്ടി വരും എന്ന് വിചാരിച്ചിട്ടോന്ന് അറിയില്ല. അങ്ങനെ പെട്ടെന്ന് പിരിയണം എന്ന് കുറെ നീട്ടിപ്പോകണ്ട എന്നവർ പറയുകയും ചെയ്തു. അതുകൊണ്ട് എല്ലാവരോടും സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നത് നിങ്ങൾ പോകുമ്പോൾ എല്ലാ വഴിക്കും
നമ്മുടെ നിയമപാലകന്മാര് പോലീസുകാരുണ്ടാകും. നിങ്ങൾ ഹോർണടിച്ച് അവരെ ശല്യം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന രീതിയിലൊന്നും നിങ്ങളുടെ വാഹനങ്ങളിൽ ഓടിക്കരുത്. നമ്മൾ നിയമം അനുസരിക്കേണ്ടി ജീവിക്കണം. അനുസരിച്ച് ജീവിക്കേണ്ട ഇന്ത്യൻ പൗരന്മാരാണ് നമ്മൾ. അച്ചടക്കമുള്ള സുന്നത്തി ജമാഅത്തിന്റെ ആളുകളാണ്. ബഹുമാനപ്പെട്ട താജുലമ പഠിപ്പിച്ച ദീനാണ് ഇവിടെ എല്ലാവരും പഠിച്ചത്. അതുകൊണ്ട് താജുലമ പഠിപ്പിച്ച അച്ചടക്കത്തിന്റെ വക്താക്കളായി നാം എല്ലാവരും പോകണമെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. അള്ളാഹു സ്വീകരിക്കും. ഹായ് ബാക്കി മടക്കുക. മുറാദി ശൈഖ് സഖാഫി മുറാദി ശൈഖ് സഖാഫി മുറാദി മുറാദി ശൈഖ് സഖാഫി മുറാദി വവാസഫാ അലാ ഉമരി തഫല്ലാ വലം മക്സിബ് ബിഹി ഇല്ലാ ദുനൂബ മുറാദി ശൈഖ് സഖാഫി മുറാദി വദല്ലാതിൽ അലീമാതി ഗഫീറൻഹ ബിഅഫ്വിക റബ്ബി ദല്ലാതിൽ ഹബാഇ മുറാദി മുറാദി ശൈഖ് സഖാഫി മുറാദി അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ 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 അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ
അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ അഷ്ഹദു അല്ലാ മഅബൂദ ഇല്ലല്ലാ ഇലാഹി അന്ത മഖ്സൂദി വരില്ലാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വരില്ലാക മത്ലൂബി വരില്ലാക മത്ലൂബി അന്ത മഖ്സൂദി വരില്ലാക മത്ലൂബി വരില്ലാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വരില്ലാക മത്ലൂബി അല്ലാഹുമ്മ ഖലി ഹാജാതിനാ യാ ഖാളിയൽ ഹാജാത് اللهم اقض حاجاتنا يا قاضي الحاجات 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 اللهم اشف امراضنا يا شافي الامراض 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 اشهد ان لا مقصود الا الله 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 اشهد ان لا مقصود الا الله
അശ്ഹദു അല്ലാ മക്സൂദ ഇല്ലല്ലാ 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 അശ്ഹദു അല്ലാ മൗജൂദ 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 ഇല്ലല്ലാ ഇലാഹി അന്ത മഖ്സൂദി ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي رضاك مطلوبي ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി അല്ലാഹുമ്മ ഷ്ഫി അംറഹുനാ യാ ഷാഫിയൽ അംറാ അല്ലാഹുമ്മ ഷ്ഫി അംറഹുനാ യാ ഷാഫിയൽ അംറാ അല്ലാഹുമ്മ ഷ്ഫി അംറഹുനാ യാ ഷാഫിയൽ അംറാ اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض اللهم اشف امراضنا يا شافي الامراض ارحم الراحمين يا شافي يا الله
അല്ലാഹുവേ, ഈ സദസ്സിൽ ഹാജരായ എത്രയോ മാരകമായ രോഗികളുണ്ട് അല്ലാ. അല്ലാഹുവേ, എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാത്ത, നടക്കാൻ കഴിയാത്ത, അനങ്ങാൻ കഴിയാത്ത, കണ്ണു കാണാത്ത രോഗികളുണ്ടല്ലോ. രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ഡയാലിസ് ചെയ്യുന്ന രോഗികളുണ്ടല്ലോ. റഹ്മാനായ റബ്ബേ, ആശുപത്രിയിൽ നിന്ന് ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഇന്ന് ഓപ്പറേഷൻ വേണ്ട, ഞാൻ തങ്ങളുടെ സഖാഫിയ റാത്തിബിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഡോക്ടറോട് കലമ്പി വന്നിരിക്കുന്ന രോഗികളുണ്ട് അല്ലോ. റബ്ബേ, നാട്ടിന്റെ നാനാഭാഗത്ത് നിന്ന് വിവിധങ്ങളായ രോഗികളുമായി സദസ്സിൽ വന്ന ആളുകളൊക്കെ നീ അറിയും അല്ലോ. അല്ലാഹുവേ, ഈ സദസ് നീ കാണുന്നു അല്ലോ, ഈ ആയിരങ്ങളെ നീ കാണുന്നു റബ്ബേ. എത്രയോ 400 കിലോമീറ്റർ മൈലുകൾ താണ്ടി ഇവിടെ എത്തിയ നമ്മളൊരു പിഞ്ചു കുഞ്ഞുമോളുണ്ട് അല്ലാ. രണ്ടോ മൂന്നോ നാലോ റാത്തീവിൽ അവർ വന്നിട്ടുണ്ട് റബ്ബേ, വലിയ വലിയ സംഭാവനകൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലോ. എല്ലാ നീ അറിയുന്നു, കാണുന്നു, കേൾക്കുന്നു നാഥ, അറിയുന്നു അല്ലാ. നിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാ തങ്ങളുടെ പൊരുത്തമുള്ള തൃക്കാഴ്ചയുള്ള തൃക്കാഴ്ചയുള്ള സദസ്സാക്കി സദസ്സിനെ നീ മാറ്റണേ അല്ലാ. ഞാൻ മുതൽ എന്റെ 39-ാമത്തെ പിതാമഹാന്മാരുടെ മുഴുവൻ അറവാഹുകളും ഇവിടെയുണ്ട് അല്ലാ, മുഴുവൻ മശായിഖന്മാരും ഇവിടെയുണ്ട് അല്ലാ. അവരൊക്കെ വർക്കത്തുകൊണ്ട് ഈ സാധുക്കളായ ഞങ്ങളെ നീ ഹൈബാക്കല്ല അല്ലാ, നീ ഹൈബാക്കല്ല അല്ലാ, നീ ഹൈബാക്കല്ല അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ എല്ലാ വിഷയങ്ങളും നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. നീ ഏറ്റെടുത്താൽ പിന്നെ യാതൊരു വിഷമവും ഞങ്ങൾക്കില്ല അല്ലാ. ഞങ്ങളെ മജ്‌ലിസെ ചൂപ്പാർക്കി എന്ന് പറയുന്ന വലിയൊരു വൻ പദ്ധതിയാണ് അല്ലാ. അഭ്യാദിനെ നീ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനിയും ഏറ്റെടുക്കണേ അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ, ഏറ്റെടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ബഹുമാനപ്പെട്ട ഖബറുലമ എ പി ഉസ്താദ് ശിലാസ്ഥാപനം നിർവഹിച്ചു, മാസങ്ങൾ കഴിഞ്ഞു. ഈ റബീഉലവ്വൽ വരുമ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ പണികൾ ആരംഭിക്കണമെന്ന് ഞങ്ങൾക്ക് ആശയുണ്ടല്ലോ റബ്ബേ. ഇപ്പോൾ തന്നെ കുറച്ച് കടത്തിലാണ്. അല്ലാഹുവേ, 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 നീയല്ലാതെ മറ്റാരും ഞങ്ങളെ മുമ്പിലില്ല അല്ലാ, നീയല്ലാതെ മറ്റാരും ഞങ്ങളെ മുമ്പിലില്ല അല്ലാ. അതുകൊണ്ട് റബ്ബെ, എല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഏറ്റെടുക്കണേ അല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അർഫിൽ ലദീ അദദുഹു ബിന്നൂരി ദാത്തില്ലാ ലാ യഅലമു സവാബഹാ ഇല്ലല്ലാ. اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله. اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله. اللهم صل على محمد حرف الذي عدده من نور ذات الله لا يعلم ثوابها الا الله. سبحان الله ملء الميزان ومنتهى العلم مبلغ الرضا وزينة عرشك. سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك. سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك. سبحان الله ملء الميزان ومنتهى العلم ومبلغ الرضا وزينة عرشك. اللهم صل على محمد انزله المقعد الصدق عندك يوم القيامة. اللهم صل على محمد انزله المقعد الصدق عندك يوم القيامة. اللهم صل على محمد انزله المقعد الصدق عندك يوم القيامة. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني كنت من الظالمين. لا اله الا انت سبحانك اني شر من الظالمين. لا اله الا انت سبحانك اني شر من الظالمين. لا اله الا انت سبحانك اني شر من الظالمين. لا اله الا انت سبحانك اني شر من الظالمين. كفايا عين صادق كفايتنا
حميم عين سين قاف حمايتنا قاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا قاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا كاف ها يا عين صاد كفايتنا حميم عين سين قاف حمايتنا يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير يا كريم يا منان يا لطيف يا عليم يا خبير فسيكفيكهم الله وهو السميع العليم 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 ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ ستر العرش مسبول علينا وعين الله ناظرة إلينا بحول الله لا يقدر علينا والله من ورائهم محيط بل هو قرآن مجيد في لوح محفوظ بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام بسم الله الشافي بسم الله الكافي بسم الله المعافي يا قادر يا قاهر يا حافظ يا الله يا ذا الجلال والإكرام الله لطيف بعباده يرزق من يشاء وهو القوي العزيز الله لطيف بعباده يرزق من يشاء وهو القوي العزيز وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم وإما ينزغنك من الشيطان نزغ فاستعذ بالله إنه هو السميع العليم إنا أعطيناك الكوثر فصل لربك وانهر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر وإن يمسسك الله بضر فلا كاشف له إلا هو وإن يردك بخير فلا راد لفضله
യുസീബു ബിഹി മൻ യശാഉ മിൻ ഇബാദി വഹുവൽ ഗഫൂറുർ റഹീം വഇൻ യംസസ്കല്ലാഹു ബിദുർരിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹു വഇൻ യുരിദുക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫളിഹി يُصِيبُ بِهِ مَن يَشَاءُ مِنْ عِبَادِهِ وَهُوَ الْغَفُورُ الرَّحِيمُ أَمْسَيْنَا وَأَمْسَى الْمُلْكُ لِلَّهِ وَالْحَمْدُ لِلَّهِ الَّذِي يُمْسِكُ السَّمَاءَ أَن تَقَعَ عَلَى الْأَرْضِ إِلَّا بِإِذْنِهِ وَأَعُوذُ بِهِ مِنْ شَرِّ مَا خَلَقَ وَذَرَأَ وَبَرَأَ أَمْسَيْنَا وَأَمْسَى الْمُلْكُ لِلَّهِ والحمد لله الذي يمسك السماء أن تقع الأرض إلا بإذنه وأعوذ به من شر ما خلق وذرأ وبرأ جزا الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين جزا الله عنا نبينا محمدا خيرا بما هو أهله رضي الله عن ساداتنا وعن كل أصحاب رسول الله أجمعين يا أيها الذين آمنوا اذكروا الله ذكرا كثيرا وسبحوه بكرة وأصيلا فاعلم أنه لا إله إلا الله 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 محمد رسول الله لا إله إلا الله محمد رسول الله لا إله إلا الله محمد رسول الله إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي
അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് ലാ ഇലാഹ ലിൽ അല്ല അല്ലാഹ് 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 ഫഅലം അന്നഹു അല്ലാഹു ഹഖ് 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 യാഹു യാ അല്ലാഹു യാ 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 ഹഖ് ഹാഹു ഹയ്യു ഹാഹു ഹയ്യു ഹാഹു ഹയ്യു ഹാഹു ഹയ്യു ഹാഹു ഹയ്യു ഹാഹു ഹയ്യു ഹാഹു
ഹയ്യ ഹ ഹു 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 ഹയ്യ യാ ലത്തീഫ് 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 ഉൽതുഫുവിനാ യാ ലത്തീഫ് ഉൽതുഫുവിനാ യാ ലത്തീഫ് ഉൽതുഫിനാ യാ അല്ലാഹ് യാ കരീമു യാ മന്നാനു യാ ഹയ്യു യാ ഖയ്യൂം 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 യാ കരീമു യാ മന്നാനു
യാ ഹയ്യു യാ ഖയ്യൂം യാ കരീമു യാ മന്നാൻ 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 യാ ഹയ്യു യാ ഖയ്യൂം ഇലാഹി ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി വരിളാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി വരിളാക മത്ലൂബി ഇലാഹി അന്ത മഖ്സൂദി വരിളാക മത്ലൂബി ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ വനിഅമൽ മൗല വനിഅമൻ നസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ മൗല വനിഅമൻ നസീർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ نعم المولى ونعم النصير نعم المولى ونعم النصير حسبنا الله ونعم الوكيل نعم المولى ونعم النصير الله واخر دعوانا ان الحمد لله നമ്മൾ ذکر പൂർത്തിയായി ഇനി വേഗം ദുആ ചെയ്ത് ശീരണി കൊടുത്തു പിരിയണം അതിനിടക്ക് നമ്മുടെ ആയിരത്തി ചില്ലാന മക്കള് എത്തീമക്കള് മുത്തഅല്ലിമീങ്ങള് ഹിഫ്ളുൽ ഖുർആൻ ഖുർആൻ 30 ജുസും മനഃപ്പാഠമാക്കുന്ന ഹിഫ്ളുൽ ഖുർആൻ കോളേജ് അനാഥ മക്കള് ഒക്കെ പഠിക്കുന്ന വലിയൊരു സ്ഥാപനമാണ് മജ്ലിസ് എന്നൊക്കറിയാം. അതിൻ്റെ കലണ്ടർ കൊണ്ടുവരുന്നുണ്ട്. കലണ്ടർ വാങ്ങിയവർ വാങ്ങണ്ട, അല്ലാത്തവരെല്ലാവരും നിങ്ങളെ കയ്യിലുള്ള വലിയ തുക തന്നെ കൊടുത്ത് വാങ്ങണം. ഇനി തുകയൊന്നും ഇല്ലെങ്കിലും കലണ്ടർ മജ്ലിസ് തങ്ങളുടെ കലണ്ടർ നിങ്ങളെ വീട്ടിലൊന്നും തൂങ്ങണം. എന്തിനാണെന്നറിയോ? അത് നിങ്ങളോട് എനിക്ക് നല്ലോണം സ്നേഹം ഉണ്ടാകാൻ വേണ്ടി. അപ്പം നിങ്ങളോട് സ്നേഹം ഉണ്ടെങ്കിൽ എന്താക്കും? നിങ്ങൾക്ക് വേണ്ടി എല്ലായിടത്തും ദുആ ചെയ്യും. അപ്പം അതുകൊണ്ട് ആ കലണ്ടർ വരുമ്പോൾ എല്ലാവരും വാങ്ങി നിങ്ങളുടെ കയ്യിലുള്ള കാശ് കൊടുക്കുക. അള്ളാഹു അത് സ്വീകരിക്കട്ടെ. പിന്നെ ദുആയിലേക്ക് കടക്കുകയാണ്. എല്ലാവരും മനസ്സിലാക്കേണ്ടത്, നാം ഇവിടെ ഒരുമിച്ചുകൂടി ആയിരക്കണക്കായ ആളുകൾ അൽഹംദുലില്ലാഹ് ഇന്ന് ഈ റാത്തീബ് നടക്കുകയില്ല എന്നാണ് അധിക ആളുകളും വിചാരിച്ചിരുന്നത്. കാരണം ദക്ഷിണ കന്നഡ ജില്ലയിൽ 144 സെക്ഷൻ ഉണ്ട്. അതിനിടയ്ക്ക് ചില അനിഷ്ട, ഇന്നലെയും രാത്രിയൊക്കെ ആയിട്ട് ചില അനിഷ്ട സംഭവങ്ങൾ നിങ്ങൾ അറിഞ്ഞു കാണും. അനിഷ്ട സംഭവങ്ങൾ നടന്നു. അതൊക്കെ കണക്കിലെടുത്ത് എല്ലാവരും എന്നോട് ഫോൺ ചെയ്ത് ചോദിക്കുകയാണ്, തങ്ങളെ ഇന്ന് റാത്തീബ് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ. അങ്ങനെ എല്ലാവരും ഒരു സംശയത്തിന്റെ നിഴലിലായിരുന്നു ഇതുവരെ. അൽഹംദുലില്ലാ സുമ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ, നമ്മൾ റാത്തീബ് അങ്ങ് പൂർത്തിയായി. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ്. കാരണം ഇതെങ്ങാനൊന്നില്ലെങ്കിൽ രാത്രി 12 മണിയേ ആയാൽ ഒരൊറ്റ കുട്ടി ഇവിടുന്ന് ഇറങ്ങൂല. എനിക്കറിയാം, എന്താ ഇപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പോകുന്ന വഴി എല്ലാവർക്കും വീട്ടിൽ സുരക്ഷിതമായി എത്തണം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് നാം ദുആ ചെയ്ത് പിരിയാനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല എല്ലാ ആഫാത്ത് ആഹാത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാവരും മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ ദീന്, ആ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്ത് മുറുകെ പിടിച്ച് നാം ജീവിക്കാൻ നോക്കണം. നമ്മുടെ ഓരോ ദിവസവും നമുക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അത് ഒരിക്കലും നാം ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ശാശ്വതമല്ല. എനിക്കോ നിങ്ങൾക്കോ ഇവിടെ ശാശ്വതമായ ഒരു ജീവിതമില്ല. എപ്പോഴാണ് ഞാൻ മരിച്ചു പോവുക? എന്റെ മക്കളെ, നിങ്ങൾ എപ്പോഴാണ് മരിച്ചു പോവുക? ഒമാ തദ്രി,
വമാ തദ്രി നഫ്സും ബി അയ്യി അർദിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ച് എപ്പോഴാണ് മരിക്കുക ആർക്കും അറിയില്ല. ആ ദൂരെ നിന്ന് ഞാൻ രാവിലെ വന്ന് ഉടുപ്പി പോയി, ഉടുപ്പി കുന്താപുറത്ത് നിന്നാണ് ഇങ്ങോട്ട് വന്നത്, ഞാൻ തിരിച്ചെന്റെ വീട്ടിലെത്തുമോ? അല്ലാഹു അഅലം. ഈ വാദ് പറഞ്ഞ ഉസ്താദ് വീട്ടിലെത്തുമോ? ഈ കേൾക്കുന്ന നിങ്ങൾ വീട്ടിലെത്തുമോ? ആർക്കാർക്കും അറിയില്ല. അതാണ് നമ്മുടെ ജീവിതം, ഒരു അൺഗ്യാരണ്ടി ലൈഫ്. അല്ലാഹു ഞങ്ങൾക്കൊക്കെ ദീർഘായുസ് നീ തരണേ. അല്ലാഹു ഈ കാലത്ത് ജീവിക്കുമ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ഹയാത്ത് കാലത്ത് ആരോഗ്യമുള്ള സമയത്ത് സിഹത്തൊക്കെ കബര സക്രമിക്ക, നിന്റെ ആരോഗ്യമുള്ള സമയത്ത് നീ ഇബാദത്ത് ചെയ്തു. ഇപ്പൊ എനിക്കും നിങ്ങൾക്കും നല്ല ആരോഗ്യമുണ്ട്, നമുക്കൊക്കെ കാണാനും കേൾക്കാനും കഴിയുന്നു, എന്തു ചെയ്യാൻ പറ്റുന്നു, അധികാരങ്ങളുണ്ട് പറഞ്ഞതിനനുസരിപ്പിക്കാൻ കഴിയുന്നു. ഇപ്പൊ എനിക്ക് കഴിയുന്ന എന്റെ നിങ്ങൾ സ്ഥിതി ആലോചിച്ചു നോക്ക്, നമുക്ക് എണീക്കാൻ പറ്റാത്ത സമയം. നമ്മൾ പറഞ്ഞത് നമ്മുടെ മക്കൾ കേൾക്കുവോ? നമ്മുടെ നാട്ടുകാർ കേൾക്കുവോ? നമ്മുടെ ചുറ്റുപാടുള്ളവർ കേൾക്കുവോ? ആരും കേൾക്കൂല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യ സമയത്ത് സിഹത്തക്ക ഖബല സഖമിക്ക, നിന്റെ ആരോഗ്യ സമയത്ത് നീ എന്ത് വേണമെങ്കിൽ ചെയ്തോ. അതുകൊണ്ട് എന്റെ എല്ലാ യുവാക്കളോടും ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്, എന്റെ യുവതികളോട് എനിക്ക് പറയാനുള്ളത്, എന്റെ സുഹൃത്തുക്കളോട്, എന്റെ ഉലമാക്കളോട്, എന്റെ സഹപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രിയപ്പെട്ട മുസ്ലിങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും സുബഹി നിസ്കാരം അദാ ആയിട്ട് തന്നെ നിസ്കരിക്കണം. എപ്പോഴും ഞാൻ പറയുന്ന ഒരു വിഷയമാണ് സുബഹി നിസ്കാരം ജമാഅത്തായി നിസ്കരിക്കാൻ പള്ളി അടുത്തുള്ള ആളുകൾ കാണുങ്ങൾ നിർബന്ധമായും പള്ളിയിലേക്ക് പോകണം. എന്റെ പെൺമക്കൾ സുബഹിക്ക് അരമണിക്കൂർ മുന്നേ എണീക്കണം, ആൺമക്കളും അരമണിക്കൂർ മുന്നേ എണീറ്റ് നാല് റക്അത്ത് തഹജ്ജുദ് നിസ്കരിക്കണം. എത്ര എത്ര 30, 28, 30, 32 പ്രായമെത്തിയ പെൺമക്കൾ ഈ സദസ്സിലുണ്ട് എനിക്കറിയാം. എന്റെ ഈ ശബ്ദം അവർ കേൾക്കുകയും നേരെ സ്ക്രീനിൽ കാണുകയും ചെയ്യുന്നു. എന്റെ പ്രിയപ്പെട്ട പൊന്നുമക്കളെ, എന്റെ പ്രിയപ്പെട്ട പെണ്ണുമക്കളെ, പൊന്നുമക്കളെ, നിങ്ങൾ ചെയ്യേണ്ടത് ലോകത്ത് ഏത് സിയാറത്ത് ചെയ്തിട്ടും കാര്യമില്ല, ഏത് തങ്ങളടുത്ത് പോയിട്ടും കാര്യമില്ല, ഏത് ഖുർആൻ ഓതിയിട്ടും കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ ജീവിതം നന്നാക്കണം, നിങ്ങൾ അല്ലാഹുവിന് ഭയപ്പെടണം, നിങ്ങൾ ഒത്തിന് നിസ്കരിക്കണം, സമയാസമയത്ത് നിങ്ങൾ നിസ്കാരം നിർവഹിക്കണം. പുറമേ അല്ലാഹുവിന്റെ നിങ്ങളോട് ഇഷ്ടമുണ്ടാകണമെങ്കിൽ നാല് റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് സുബഹി ബാങ്കിന് മുമ്പ് നിങ്ങളെല്ലാവരും സൂറത്തുൽ ഫതഹ് ഓതണം. സൂറത്തുൽ ഫതഹ് ഓതണം എല്ലാ സദസ്സിലും ഞാൻ ചെയ്യുന്ന ഒരു വസിയത്താണ്. അതുകൊണ്ട് എന്റെ പൊന്നുമക്കള്, നിങ്ങൾക്ക് നല്ല ഭർത്താക്കന്മാര് വരണോ? ഇൻഷാ അല്ലാ സൂറത്തുൽ ഫതഹ് ഓതിക്കോ. ഞാൻ ദുആയിലേക്ക് കടക്കുകയാണ്. പെണ്ണുങ്ങളുടെ ഭാഗത്ത് ബക്കറ്റ്, പെണ്ണുങ്ങളുടെ ഭാഗത്തും ബക്കറ്റ് കൊടുത്തയച്ചിട്ടുണ്ട്, അത് നല്ലോണം ഒന്ന് കരുതണം. പിന്നെ അവിടെ ഒരു ലേഡീസ് പെണ്ണുങ്ങളൊരു കൗണ്ടർ ഉണ്ട്, എന്തിനാന്നറിയോ? ഇപ്പൊ നമുക്ക് ഒരുപാട് കാശ് ഇവിടെ ചെലവുണ്ട്, കുറെ നീക്കം പിരിച്ച് കുറെ ജെ സി ബി ആക്കി. അതിനൊക്കെ പുറമെ നിങ്ങളൊക്കെ ആഗ്രഹിച്ച സ്ഥാപനം ഇവിടെ വരണം. അതിന് ഉസ്താദ് കുറ്റിയടിച്ച് പോയല്ലോ, നമ്മൾ ഇതിപ്പോ ഓഫീസാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത്, അതിന് എത്രയോ കാശുകൾ വേണം. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം എന്റെ അടുത്ത് വന്ന ആളുകളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു സ്ക്വയർ ഫീറ്റിന് 1500 രൂപ പൈസ ഉള്ളവര് പൈസ കൊടുക്കണം. തങ്ങള് പിരിവാക്കുന്ന ചില ആൾക്കാർ പറയുന്നു, തങ്ങള് പിരിവാക്കാതെ പിന്നെ തങ്ങള് കീശ നിൽക്കാൻ പറ്റുമോ? ഇത് തങ്ങളെ കീശക്കിടാനല്ല, തങ്ങളുടെ ഫാമിലിക്ക് ചെലവാക്കാനും അല്ല, എനിക്ക് ചെലവാക്കാൻ അള്ളാഹു എനിക്ക് ധാരാളം തന്നിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനാണ്. എനിക്ക് ആധികാരികമായി പറയാൻ കഴിയുന്നു, ഈ മുടിപ്പിൽ ഇനിയിപ്പോ തങ്ങൾ വന്നാൽ എത്ര കാലം വരും എന്ന് പറയാൻ കഴിയില്ല, താടിയൊക്കെ നരച്ചു. ബാക്കി ഇവിടെ സ്ഥാപനം ഉണ്ടാവും, ഈ കല്ലിളക്കിയിട്ട് തങ്ങൾ കൊണ്ടുപോകില്ല, ഈ ജാഗ പൊക്കി കൊണ്ടുപോകില്ല, അതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ എല്ലാ മുഹിബ്ബീങ്ങളായ ആളുകള്, അത് നിങ്ങൾ എഴുതുന്നത് ആരെ കയ്യിൽ കൊടുത്തയച്ചാലും മതി, ഞാനിങ്ങനെ സദസ്സിൽ അങ്ങനെ ഒരു പിരിവ് നടത്തുന്നില്ല, അവിടെ കൗണ്ടർ ഉണ്ട് അവിടെ പറഞ്ഞാലും മതി, ഈ 1500 രൂപ ഒരു സ്ക്വയർ ഫീറ്റിന് കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഒറ്റ ഒന്ന് ഞാൻ പറയാം. എന്റെ ഉപ്പാപ്പ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി
തങ്ങളോടൊപ്പം നാളെ സ്വർഗത്തില് ഏതായാലും എനിക്ക് ഇബാദത്തൊന്നും സ്വീകരിക്കൊന്നുമില്ല, കാരണം അങ്ങനത്തെ ഇബാദത്ത് ഞാനൊന്നും ഇബാദത്ത് ചെയ്യാറില്ല. പക്ഷെ എനിക്കൊരു അധികാരമുണ്ട്, എന്തേ? എന്റെ വാപ്പ, എന്റെ ഉപ്പാപ്പ, എന്റെ ഉപ്പാപ്പ എന്ന് പറഞ്ഞാൽ ഒരാളും, ഒരു ഉപ്പാപ്പ എന്നൊരു പുള്ളി വിളിച്ചാൽ ആ ഉപ്പാക്ക് ആ പുള്ളിനെ തട്ടാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഉപ്പാപ്പ എന്നൊരു പുള്ളി വിളിച്ചാൽ പുള്ളിനെ ഉപ്പാപ്പക്ക് തട്ടാൻ പറ്റുമോ? പറ്റൂല. അപ്പൊ എനിക്ക് പറ്റും. എന്റെ ഉപ്പാപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് എനിക്ക് പറയാൻ പറ്റും. മുടിപ്പിലെ നാട്ടുകാരോട് തങ്ങളോടൊപ്പം ശഫാഅത്തിൽ നിങ്ങൾക്ക് ചാൻസ് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ സംഭാവന ചോദിച്ചിട്ടുണ്ട് പരിശുദ്ധ ദീനിന് വേണ്ടി. അതുകൊണ്ട് നിങ്ങൾ ഉപ്പാപ്പ അതിനെ പരിഗണിക്കണം എന്ന് ഞാനൊരു അപ്ലിക്കേഷൻ കൊടുത്താൽ അതിനെ തട്ടാൻ ഉപ്പാപ്പാക്ക് കഴിയില്ല. അതന്നെ എനിക്ക് അങ്ങോട്ട് തരാനുള്ളത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളെല്ലാവരും എപ്പോഴും നിങ്ങൾ കഴിവുപോലെ ഇപ്പോ പിന്നെയോ എപ്പോഴും ആവും, ഇവിടെ എപ്പോഴും ഞങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ഒന്ന് കരുതുക. പിന്നെ നമ്മൾ ചെയർ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം 500 ചെയർ വാങ്ങിച്ചാർന്ന്, ഏ ചെയർ വാങ്ങിച്ചു, ഇനിയിപ്പോ 2000 വാങ്ങിക്കേണ്ടി വരും, പിന്നെ 3000 വാങ്ങിക്കേണ്ടി വരും, പിന്നെ അങ്ങനെ അങ്ങ് പോകും. അപ്പോ ഏതായാലും ചെയർ കഴിഞ്ഞ പ്രാവശ്യം തരാൻ ഉദ്ദേശിച്ചവരും ഈ പ്രാവശ്യം തരാൻ ഉദ്ദേശിച്ചവരും ഞങ്ങൾ കഴിഞ്ഞത്ര കാശ് കൊണ്ടെന്ന് കുറച്ച് കടവുണ്ട്. അപ്പൊ ഇനി ചേർ കൊണ്ടുണ്ടെങ്കിൽ ചേർന്ന് കാശ് തരണം, പിന്നെ ഇവിടുന്ന് ഇവിടെ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ കാര്യം ഒന്ന് ഓർക്കണം. പിന്നെ വേറെ ഇപ്പൊ ഉള്ളത്, ഞാന് നാളെ വൈകുന്നേരം അല്ല മറ്റന്നാള്, നാളെ നമ്മളെ മംഗലാപുരത്തെ പരിപാടിയെ കുറിച്ച് ഉസ്താദ് സൂചിപ്പിച്ചാൽ എല്ലാവരും വരണം. നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ ശക്തി മറ്റവർ കാണിച്ചു കൊടുക്കണം. പിന്നെ ഡിസംബർ 9 ഇനി അടുത്ത റാത്തിബി നമ്മുടെ. ഈ ഡിസംബർ 9 അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാ, തങ്ങളുടെ പ്രകാശം, തങ്ങൾ ജനിച്ച മാസത്തിന്റെ 9-ാമത്തെ ദിവസം അന്നാണ് നമ്മുടെ റാത്തിബി. അന്ന് വലിയ ഒരു റാലിയൊക്കെ വൈകുന്നേരമാക്കണമെന്ന് നമ്മൾ എജു പാർക്ക് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പിന്നീട് നിങ്ങൾക്ക് അറിയൂ, ഇവിടെ സംഘാടകരൊക്കെ ഉണ്ടാ പറയും. അതിനെ വൻ വിജയമാക്കണം. അന്ന് കുറച്ച് അള്ളാഹു ഒരു വിഷമിക്കുന്ന അന്തരീക്ഷമാക്കാതിരിക്കട്ടെ, ഒരുവിധ അപകടങ്ങളും ഇല്ലാതിരിക്കട്ടെ, നല്ല കുറച്ച് ഒരു പ്രാസീനെ കൊണ്ടിട്ട് കുറച്ചു നേരം ഇരുന്ന് ഒരു 10-11 വരെ നമ്മുടെ പരിപാടി മദ്ഹുർ റസൂലാണല്ലോ നീട്ടണമെന്നുണ്ട്. അപ്പൊ എന്തുവാണ് നിങ്ങൾ നിൽക്കും എനിക്കറിയാം, അത് ഇപ്പോഴും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും സഹകരിക്കണം, അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ കുടുംബക്കാരോട് തങ്ങൾ ഞായറാഴ്ച രാവിലെ ഖത്തറിൽ പോകുന്നു, ഒരു 4 ദിവസം ഖത്തറിൽ ഉണ്ടാവും, പിന്നീട് സൗദിയിൽ പോകുന്നു, അവിടെ ഒരു 1 ആഴ്ചയായിട്ട് ഉണ്ടാവും, 2 ആഴ്ചക്കാലം ഈ ആദൂർ തങ്ങളെ നിങ്ങൾ ഇവിടെ കാണൂല, അപ്പുറത്തേ കാണുള്ളൂ, ചിലപ്പോൾ വാട്സപ്പിലാറ്റം കാണുന്ന അള്ളാഹു എല്ലാരെങ്കിലും ഇട്ട് കാണും. അപ്പോ ഈ തിങ്കളാഴ്ച അല്ല പിന്നത്തെ തിങ്കളാഴ്ച ഞാൻ ഉണ്ടാവുകയുള്ളൂ, നിങ്ങളൊക്കെ എനിക്ക് വേണ്ടി ദ്വാരക്കണം. പറയാനുള്ളത് അതാ, മജ്ലിസിന്റെ ക്രിസ്റ്റൽ ജൂബിലി 15-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് 15 പദ്ധതികൾ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. 5 പെൺകുട്ടികൾക്കുള്ള വിവാഹം, 5 സാധുക്കളായ പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുക, 5 പാവപ്പെട്ടവർക്കുള്ള വീട് 5 പൊരയിട്ടിച്ചു കൊടുക്കുക, 5 കിണർ കുഴിച്ചു കൊടുക്കുക, ഇങ്ങനെ വലിയ വലിയ പദ്ധതികളുമായിട്ടാണ് പോകുന്നത്. അതൊക്കെ വിജയിപ്പിക്കേണ്ടവൻ റബ്ബാണ്, വിജയിക്കും, യാതൊരു സംശയമില്ല. അൽഹംദുലില്ലാ, അല്ലാഹു വിജയിപ്പിക്കട്ടെ, അല്ലാഹു വിജയിപ്പിക്കട്ടെ, അല്ലാഹു വിജയിപ്പിക്കട്ടെ. കാരണം തങ്ങൾ തുടങ്ങിയ പരിപാടി ഇതൊന്നും ഇതുവരെ ഒന്നും പരാജയപ്പെട്ടിട്ടില്ല. നിങ്ങൾ ആദൂരിൽ വന്നവർക്കറിയാം, ഏതാണ്ട് 10 കോടി രൂപയോളം വില ഇത് ഇതുള്ള വലിയ സ്ഥാപനമാണല്ലോ. ഇന്ന് നമുക്ക് ഇവിടെ അതിനേക്കാളും വലുതാക്കണം. അതാക്കണമെങ്കിൽ എന്ത് വേണം? നിങ്ങളൊക്കെ വരണം, തങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കണം. എന്റെ എനിക്ക് കഴിയുന്ന എല്ലാവിധത്തിലുള്ള ദീനീയായ പ്രവർത്തനം നടത്താൻ ഞാൻ സന്നദ്ധരാണ്. ഇത് രാവിലെ വന്ന് ഇപ്പൊ പോയി, ഇനിയിപ്പോ നാളെയും വരണം, മംഗലാപുരത്ത് വരണം. അപ്പൊ ഈ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം, നല്ലൊരു ദ്വാക്കി നമുക്ക് പിരിയണം. അതെ, ഒരു പ്രത്യേക അറിയിപ്പ് കണ്ട ആസർ അടുത്ത ഡിസംബർ 9 ആസർ നിസ്കാരത്തിന് എല്ലാരും സാമ്പാർ തോട്ടം പള്ളിക്കെത്തണം. ആസർ നിസ്കാരത്തിന്
അവിടുന്ന് ഞമ്മൾക്ക് ഈ യച്ചൂ പാർക്കിന്റെ തുടക്കത്തിലുണ്ടായതുപോലെ ഒരു റാലിയായി നമ്മുടെ ഈ മുടിപ്പിന്റെ മണൽ തെരികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദഹ് കൊണ്ട് പ്രകമ്പനം കൊള്ളണം, പ്രകമ്പനം കൊള്ളണം. ഒരു തുവെള്ള ആ അമ്പാർത്തോട്ടം മുതൽ മുടിപ്പിന്റെ മൈതാനി ഒട്ടാകെ ആ മദഹ് റസൂൽ അങ്ങ് പരക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് എല്ലാവരും ഈ December 9 എന്ന ഒരു തീയതിയെ മനസ്സിൽ കുറിച്ചിടുക. ഇനിയിപ്പോ നിങ്ങളോട് അടുത്ത ആഴ്ച ഉണ്ടാവില്ല, പിന്നത്തെ ആഴ്ച അല്ല, പിന്നത്തെ ആഴ്ച ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ സമയം വരെ എല്ലാവരോടും പറഞ്ഞ് പ്രചരിപ്പിക്കുക. അൽഹംദുലില്ലാ, ഇത്രയും ജനങ്ങൾ ഇവിടെ കൂടിയത് വലിയൊരു അനൗൺസോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടില്ല. ഈ വായിൽ നിന്ന് വായിലേക്കുള്ള വാക്ക് മാത്രമാണ്. നിങ്ങൾക്ക് ഇതിനോടുള്ളൊരു മഹബത്തും ഒരു ആത്മാർത്ഥതയും ഒരു ഇഖ്ലാസുമാണ്. അള്ളാഹു ഇനിയും അത് ഏറ്റിയേറ്റി തരുമാരാകട്ടെ, ഏറ്റിയേറ്റി തരുമാരാകട്ടെ. എല്ലാവരും നല്ല ഇഖ്ലാസോട് കൂടി ആമീൻ പറയണം. ഞാൻ ദ്വാരക്കാൻ പോവാൻ, പെണ്ണുങ്ങളെ ആശുപത്രിയിലുണ്ട്. പക്കറ്റിൽ കൊണ്ട് പോയിട്ട് വന്ന പിന്നെ ഒരാള് 313 ആ മൂന്ന് ചേർന്ന പക്ഷേ നിങ്ങൾ ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരുപാട് ഉണ്ട്. പിന്നെ ഒരാൾ 10 കിലോ ഇറച്ചിയാറ്റം ഒരു ബീഫ് ആദ്യമാന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പല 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 സംഭാവനകൾ ഇവിടെ ഉണ്ടാവും. കുട്ടിന്റെ എല്ലാ ഓൾസുകളും പോസ്റ്റ്, അതെ എത്ര വാർട്ട് രോഗികൾ ഉണ്ടെന്നറിയോ? അതെ, ഓൾസ് എന്ന് പറഞ്ഞിട്ട് വരും, പിറ്റെന്ന കൊണ്ടുപോയപ്പോ അക്രോറി ഒന്നുമില്ല. അതെ, ഇതേ പറഞ്ഞ ഡോക്ടർ ഇപ്പൊ ഒരുപാട് കുട്ടികളുണ്ട് ഇവിടെ ഇങ്ങനത്തെ ആർട്ടിന്റെ ഹോൾസ് ഉണ്ട് എന്ന് വന്നിട്ട് പറയും. സക്കാഫിയ റാത്തീവിൽ പങ്കെടുക്കും. ആയിട്ടില്ല ആയിട്ടില്ല, ഞാൻ പറയാം. സംഭാവന കൊണ്ടുവരേണ്ട ഒരു സമയം ഞാനില്ല. ഞാന് ഈ ദുആ കഴിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് മുസാഫഹത്ത് ചെയ്യും. അപ്പൊ നല്ല പൈസ എന്റെ കയ്യിൽ തരണം, കുറച്ചൊന്നും പോരാ, കാരണം ഇവിടെ ചെലവില്ല. ഈ പൈസ വാങ്ങാനും ചെലവാക്കാൻ പറ്റുമോ? എല്ലാരും ഇരിക്കട്ടാ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. നമുക്ക് പിരിവാക്കാൻ വേണ്ടിയല്ല ഇവിടെ ഒരുമിച്ചു കൂട്ടിയത്, നമുക്ക് പരസ്പരം ദുആ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ ഹാസിലാണ്. അത്ര തന്നെയാണ് ഉദ്ദേശം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل على سيدنا محمد الفاتح لما أغلق الخاتم لما سبق والناصر الحق بالحق والهادي والهادي إلى صراطك المستقيم وعلى آله وأصحابه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. أرحم الراحما يا سيدا يا ملك الجبار يا ملك الملوك يا الله. അള്ളാഹുവേ, ഞങ്ങൾ ഇവിടെ ഓതിയ ഖുർആനും ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തും ദിക്റും പറഞ്ഞ വാക്കും സദഖയും നീ സ്വീകരിക്കണേ അല്ലാഹ്. നീതെല്ലാം സ്വീകരിച്ചുകൊണ്ട് പാപികളായ ദോഷികളായ ഞങ്ങളുടെ പാപത്തെ വിട്ടുപുറത്ത് മാഫാക്കി തരണം അല്ലാഹ്. പാപത്തെ വിട്ടുപുറത്ത് മാഫാക്കി തരണം അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ജീവിതത്തിൽ ഒരുപാട് കുറ്റങ്ങൾ ചെയ്യുന്നവരാണ് അല്ലാഹ്. ഓരോ മണിക്കൂറുകളിലും ഓരോ നിമിഷങ്ങളിലും കുറ്റങ്ങളിലായി കഴിയുന്ന ഞങ്ങൾക്ക് അല്ലാഹുവേ ആ കുറ്റത്തിൽ നിന്ന് മോചനം തന്നുകൊണ്ട് ഇനി ഒരിക്കലും അത്തരം കുറ്റങ്ങളിലേക്ക് ഞങ്ങളെ നീ അടുപ്പിക്കല്ല അല്ലാഹ്, അടുപ്പിക്കല്ല അല്ലാഹ്. മുത്തഖികളായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, തങ്ങളുടെ സഖാഫിയ റാതീവിന്റെ മജ്‌ലിസിൽ വന്ന് പെരുന്ന സമയത്ത് ഞങ്ങൾ ഒരുപാട് കുറ്റം ചെയ്തു. റബ്ബേ, ഈ പരിശുദ്ധമായ ദിക്ര് ചൊല്ലി തങ്ങളുടെ ദുആയിൽ പങ്കെടുത്ത് ഈ ദുആ കയ്യരോടുകൂടി അല്ലാഹ് ദോഷസംഖിരമായ ഞങ്ങളുടെ ഹൃദയത്തെ എല്ലാം ശുദ്ധിയാക്കി ഇനി ഒരിക്കലും ഞങ്ങളിലേക്ക് നീ ദോഷം അടുപ്പിക്കല്ല റഹ്മാനേ, അടുപ്പിക്കല്ല റഹ്മാനേ.
ഇനി നീ ദോഷം ചെയ്യാറുള്ള ഒരു ചുറ്റുപാട് ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാഹുവേ, എന്റെ പരിശുദ്ധമായ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം മുറുകെ പിടിച്ചുകൊണ്ട് അഞ്ചു നേര നിസ്കാരം കളാ ആക്കാതെ നിസ്കരിച്ചുകൊണ്ട് നീ പൊരുത്തപ്പെട്ട ജീവിതത്തിലായി ഞങ്ങളുടെ ജീവിതം നയിക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. നിന്റെ പ്രായത്തിലായി ജീവിക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. അർഹമുർ റഹീമായ സയ്യിദായ മലിക്കുൽ ജബ്ബാറായ അല്ലാ, അല്ലാഹുവേ ഈ സഖാഫിയ മജ്ലിസിലേക്ക് വന്നു ഇതാ ഇതിന്റെ മുമ്പിൽ ഇരുന്ന എത്രയോ ആളുകൾ നിനക്കറിയാം അല്ലാ. സാഗറത്ത് നിന്നും എറണാകുളത്ത് നിന്നും മലപ്പുറത്ത് നിന്നും വന്നവർ ഈ സദസ്സിലുണ്ട് അല്ലാ. ചുറ്റുഭാഗത്ത് നിന്ന് വന്നവരുണ്ട് അല്ലാ. അല്ലാഹുവേ ഈ ശബ്ദം കേൾക്കുന്ന ഈ ശബ്ദം കാണുന്ന എത്രയോ സൗദിയയിലും ഷാർജയിലും ദുബായിലും ഉള്ള ആളുകളുണ്ട് റഹ്മാനെ. റബ്ബേ ഈ പരിപാടി തുടങ്ങിയതിന്റെ ശേഷം അതാ വിദേശത്തു നിന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്തവരുണ്ടല്ലാ. ഞങ്ങൾക്ക് കോരിവാരി സഹായിച്ചവരുണ്ടല്ലാ. ദേശത്തും വിദേശത്തുമുള്ള ഞങ്ങളുടെ ആളുകളുണ്ടല്ലാ. അതുപോലെ 6000 ചില്ലാല ഞങ്ങളെ സഖാഫിയ മെമ്പർമാരുണ്ടല്ലാ. അവരുടെ കുടുംബാദികളുണ്ടല്ലാ. അവർക്കെല്ലാവർക്കും വിവിധങ്ങളായ രോഗമുണ്ട് അല്ലാ. റബ്ബേ ഇവിടെ ഉസ്താദ് പറഞ്ഞതുപോലെ കുട്ടിയുടെ ഹാർട്ടിന് ഓത്സായവരുണ്ടല്ലാ. കഴിഞ്ഞ റാത്തീവിലും അതിനു മുന്നേ റാത്തീവിലും കൊണ്ടുവന്ന് പരിശോധിച്ചപ്പോൾ ഒരു ഓൾസിന്റെ ആ ഒരു ഓൾസ് എന്ന് പറയുന്ന ഒരു സംഗതി പോലും ആ കുട്ടിക്കില്ല എന്ന് പറഞ്ഞ ആ സംഭവം ഇവിടെ നടന്നിട്ടുണ്ട് റഹ്മാനെ. അതുകൊണ്ട് റബ്ബേ എന്ത് രോഗമാണോ എന്ത് രോഗിയാണോ എന്ത് രോഗമാണോ ഉള്ളത് ആ രോഗം മുഴുവനും നീ ശിഫയാക്കണേ അല്ലാ, നീ ശിഫയാക്കണേ അല്ലാ. അതാ അല്ലാഹുവേ രാവിലെ എന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരാള് പറഞ്ഞു ഇന്ന് തന്നെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് തങ്ങളെ. ഞാൻ ഇന്ന് സഖാഫിയ റാത്തീവിൽ പങ്കെടുക്കുകയാണ്. എന്റെ ഈ സഖാഫിയ റാത്തീവിൽ പങ്കെടുത്ത കാരണം കൊണ്ട് എനിക്ക് ഡയാലിസിസ് ഉണ്ടാകാതെ എന്റെ രോഗം ശിഫയാക്കണം എന്ന് പറഞ്ഞ രോഗി ഈ സദസ്സിലുണ്ട് അല്ലാ, ഈ സദസ്സിലുണ്ട് അല്ലാ. അല്ലാഹുവേ ഈ പരിശുദ്ധമായ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് സദസ്സിന്റെ ബർക്കത്ത് കൊണ്ട് മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാ അവരുടെ രോഗം നീ ശിഫയാക്കണേ അല്ലാ. ആ കിഡ്നി സംബന്ധമായ രോഗം നീ ശിഫയാക്കണേ അല്ലാ. ആ കിഡ്നിയുടെ പ്രവർത്തനം നീ പുനരാരംഭിപ്പിക്കണേ അല്ലാ. അതിനുള്ള ശക്തി നീ കൊടുക്കണേ അല്ലാ. അതുപോലെ എത്രയോ ഹാർട്ട് രോഗികൾ ഈ കൂട്ടത്തിലുണ്ടല്ലാ, അബലരായ രോഗികളുണ്ടല്ലാ. ഒരു പിഞ്ച് കുഞ്ഞ് ഒരു പിഞ്ച് കുഞ്ഞ് മൂന്നോളം റാത്തീവിന് ഇവിടെ വന്നിട്ടുണ്ട് അല്ലാ. റഹ്മാനിയ സാഗറത്ത് നിന്ന് വന്ന കുഞ്ഞിന്റെ രോഗം നീ ശിഫയാക്കണേ അല്ലാ, ശിഫയാക്കണേ അല്ലാ. മൂന്ന് റാത്തീവിനല്ലെങ്കിൽ അഞ്ച് റാത്തീവിനല്ലെങ്കിൽ ഏഴ് റാത്തീവിന് പങ്കെടുത്തുകൊണ്ട് രോഗമോചനം ചിന്തിച്ച എത്രയോ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടല്ല. അതുപോലെ ഇപ്പൊ രോഗികളായുള്ളവരുടെ രോഗവും നീ മോചനം കൊടുക്കണേ അല്ല, ശിഫാ കൊടുക്കണേ അല്ല, ശിഫാ കൊടുക്കണേ അല്ല, ശിഫാ കൊടുക്കണേ അല്ല. നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല അല്ല, നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല അല്ല, നിന്റെ ശിഫയല്ലാതെ മറ്റൊരു ശിഫ ഞങ്ങൾക്കില്ല അല്ല. റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ എത്രയോ തിരാരംഭരായ പെൺകുട്ടികൾ ഈ സദസ്സിലുണ്ട് റബ്ബേ. റബ്ബേ അവരുടെ വലിയ വലിയ ഉദ്ദേശങ്ങളുണ്ടല്ല. റഹ്മാനെ നല്ലൊരു ഭർത്താവിന് വേണ്ടി ആഗ്രഹിച്ച് ജീവിതം മുഴുവനും കരഞ്ഞു തീർത്തവരുണ്ട് റഹ്മാനെ. കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞിക്കാലിന് വേണ്ടി ആഗ്രഹിച്ച് എന്റെ അടുക്കൽ വന്ന നിരവധി ആളുകളുണ്ടല്ല, വരാത്ത ആളുകൾ ഈ ദിക്റിൽ വന്ന ആളുകളുണ്ടല്ല. അല്ലാഹുവേ ഖാലിക് നീയാണ് അല്ലാ, ഖാലിക് നീയാണ് അല്ലാ, ഖാലിക് നീയാണ് അല്ലാ. നീയാണ് റബ്ബേ കുട്ടിയെ കൊടുക്കേണ്ടവൻ, നീയാണ് റബ്ബേ കുഫ്വത്ത് ഭർത്താക്കന്മാരെ കൊടുക്കേണ്ടവൻ. അല്ലാഹുവേ കുഫ്വത്ത് ഭർത്താക്കന്മാരെ ഞങ്ങളെ പെൺകുട്ടികൾക്ക് നീ തരണേ അല്ലാ, നീ തരണേ അല്ലാ, നീ തരണേ അല്ലാ. നീ ഒരു കുഞ്ഞിക്കാലി കാണാനുള്ള ആശ പൂർത്തിയാക്കി തരണേ അല്ലാ, ഒരു സ്വാലിഹായ സന്താനം തരണേ അല്ലാ, ഒരു സ്വാലിഹായ സന്താനം തരണേ അല്ലാ. റഹ്മാനെ ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ മരുമക്കൾ, ഞങ്ങളുടെ സന്താനങ്ങൾ, ഞങ്ങളുടെ ആശ്രിതർ അതാ ഗൾഫിലെ ജയിലുകളിലാണ് അല്ലാ, ഗൾഫിലെ ജയിലുകളിലാണ് അല്ലാ. അവർക്ക് മോചനം കൊടുക്കണേ അല്ലാ, അവർക്ക് മോചനം കൊടുക്കണേ അല്ലാ. നീ അല്ലാതെ രക്ഷപ്പെടുത്തുന്നവനില്ല അല്ലാ, നീ അല്ലാതെ സലാമില്ല അല്ലാ,
നീ അല്ലാതെ സലാമില്ല അല്ലാ. അതുപോലെ ഞങ്ങളുടെ ഓരോ എത്രയോ ആളുകൾ കുടുങ്ങിപ്പോയിട്ടുള്ളവരുണ്ടല്ലോ, നാട്ടിൽ നിന്ന് പോയി കാണാത്തവരുണ്ടല്ലോ. അല്ലാഹുവേ, എല്ലാവർക്കും അവരവരുദ്ദേശിക്കുന്ന കാര്യം നീ പരിഹരിച്ചു കൊടുക്കണേ അല്ലാ, പരിഹരിച്ചു കൊടുക്കണേ അല്ലാ. കച്ചവട നഷ്ടത്തിലായവർക്ക് അതിന്റെ നഷ്ടം നീ തീർക്കണേ അല്ലാ. കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. കച്ചവടത്തിൽ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. റഹ്മാനായ റബ്ബെ, എത്രയോ ബിസിനസ്സുകാർ അവരുടെ ബിസിനസ് ഒന്നും മുന്നോട്ട് പോകാത്ത സ്ഥിതിയിലാണല്ലോ. റബ്ബേ നീ ബർക്കത്ത് ചെയ്യണേ അല്ലാ. വിദേശത്ത് എത്രയോ ആളുകൾ ദുആച്ചു കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ ദുബായിൽ പോയപ്പോൾ നമ്മുടെ 5 കിണറുകൾ ഏറ്റെടുത്തുകൊണ്ട് അബുദാബിയിലുള്ള ചില വ്യക്തികൾ, ചില ആളുകൾ, നമ്മുടെ കമ്മിറ്റിയിലുള്ള ചില ആളുകളും അല്ലാത്തവരും ഈ 5 കിണറുകൾ ഞങ്ങൾ കുഴിച്ചു തരാമെന്ന് ഏറ്റിട്ടുണ്ടല്ലോ. റബ്ബേ അവർക്ക് ആ ഉദ്ദേശം നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ, നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. ഈ ശബ്ദം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന വിദേശത്തുള്ള എല്ലാ ആളുകൾക്കും അല്ലാഹുവേ, അല്ലാഹുവേ നീ അവരുടെ ഉദ്ദേശവും അവരുടെ രോഗവും നീ ശിഫിയാക്കണേ അല്ലാ, ഉദ്ദേശം പൂർത്തിയാക്കണേ അല്ലാ. റഹ്മാനെയും മജ്ലിസെ ജു പാർക്കിനെ നീ ഉയർത്തണേ അല്ലാ, ഞങ്ങളെ സ്ഥാപനത്തെ നീ ഉയർത്തണേ അല്ലാ, ഞങ്ങളെ സ്ഥാപനത്തെ നീ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ അല്ലാ, നിന്റെ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ ഒരു കേന്ദ്രമാക്കി മാറ്റണേ അല്ലാ, നിന്റെ പരിശുദ്ധ ജമാഅത്തിന്റെ ശക്തി കേന്ദ്രമാക്കി നീ മാറ്റണേ അല്ലാ. ഏത് യേശണികളും ഭീഷണികളും ഫിത്നകളും നീ തട്ടിത്തിരിക്കണേ അല്ലാ. റബ്ബേ ആരൊക്കെ ഈ സ്ഥാപനത്തെ എതിർക്കുന്നു അവർക്ക് നീ നന്മ കൊടുക്കണേ അല്ലാ, അവർക്ക് ഈ സ്ഥാപനത്തോട് മഹബത്ത് കൊടുക്കണേ അല്ലാ, അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ നേതാവിന്റെ നേതാവായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ ആ ദർജ നീ ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ, ഉയർത്തണേ അല്ലാ. താജുൽ ഉലമ നഗറാണല്ലാ ഈ നഗർ, അല്ലാഹുവേ ഈ നഗറിനെ നീ പ്രകാശിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ ഇവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും അല്ലാഹുവേ നീ ഏറ്റെടുക്കണേ അല്ലാ. റബ്ബേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുക, പരിശുദ്ധമായ ദീന് പഠിപ്പിക്കുക എന്ന് പറയുന്ന വലിയ മഹത്തമായ രംഗം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ആ ക്ലാസ്സിനെ നീ സ്വീകരിക്കണേ അല്ലാ, ആ അമലിനെ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബേ ഇവിടെ നടക്കുന്ന എല്ലാ പരിപാടിയും നീ ബറക്കത്തുള്ള പരിപാടിയാക്കണേ അല്ലാ. ഉംറ ക്ലാസ് ബറക്കത്തുള്ള ഉംറയാക്കണേ അല്ലാ. മറ്റ് നിക്കാഹി നിശ്ചയങ്ങൾ നീ നല്ല ബറക്കത്തുള്ള നിശ്ചയമാക്കി മാറ്റണേ അല്ലാ. ആ ദമ്പതികൾക്ക് നീ ഖൈറു ബറക്കത്ത് ചെയ്യണേ അല്ലാ. എത്രയോ ആളുകൾ നിസ്കരിക്കാൻ പഠിക്കുന്നു, ഖുർആൻ പഠിക്കുന്നു, അതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. ഇനി ഇവിടെ തുടങ്ങാൻ പോകുന്ന സ്കൂൾ ഓഫ് ഖുർആൻ റബ്ബേ നീ അതിനെ അഭിവൃദ്ധിപ്പെടുത്തണേ അല്ലാ. അതുപോലെ നമ്മുടെ ആദൂരിലുള്ള സ്ഥാപനങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. ആ കോളേജുകളെ നീ ഉയർത്തണേ അല്ലാ. അതിന്റെ എല്ലാ വിഷമങ്ങളും നീ തട്ടിത്തിരിക്കണേ അല്ലാ. അതുപോലെ ഞങ്ങൾക്ക് സിഹർ ബാധിച്ച എത്രയോ സുന്നത്തിയമായത്തിന്റെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അതിനൊക്കെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. വ്യക്തിപരമായി വിഷമങ്ങൾ സംഭവിച്ചവരുണ്ടല്ലോ, ഞങ്ങളെ സുന്നത്തിയമായത്തിന്റെ വായുധന്മാര് പണ്ഡിതന്മാരുണ്ടല്ലോ, അള്ളാഹുവേ ഇവർക്കൊക്കെ നീ ഹൈർ പ്രതിഫലം കൊടുക്കണേ അല്ലാ. ഓടിച്ചാടി നടക്കുന്ന ഞങ്ങളെ മക്കൾക്ക് റബ്ബേ ഈ ചൂപാർക്കിന് വേണ്ടി രാത്രിയും പകരും ഓടിച്ചാടുന്ന ഖിദ്മത്ത് ചെയ്യുന്ന എത്രയോ ആളുകളുണ്ട് റഹ്മാനെ. അവരെയൊന്നും പേര് ഞാൻ പറയുന്നില്ല അല്ലോ, പേര് ഞാൻ പറയുന്നില്ല അല്ലാ. നിനക്കറിയാം, നിനക്കറിയാം, നിനക്കറിയാം റബ്ബേ. അവരുടെ പ്രവർത്തനമൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ ഞങ്ങളുടെ പരിശുദ്ധമായ സുന്നത്തിയമായത്തിന്റെ സ്ഥാപന നീ കാത്തുരക്ഷിക്കണേ അല്ലാ. അതിലുള്ള മക്കളെ നീ കാക്കണേ അല്ലാ, അതിലുള്ള മക്കളെ നീ കാക്കണേ അല്ലാ. കഴിഞ്ഞ പ്രാവശ്യം സാദിയിൽ ഒരു കുട്ടി മരിച്ചുപോയി, മുഹിമ്മാത്തിൽ മരിച്ചുപോയി, മിനിഞ്ഞാന്ന് മദീനത്തൊരു കുട്ടി മരിച്ചുപോയി. അല്ലാഹുവേ അവർ ആ കുട്ടിയൊക്കെ നീ സ്വർഗത്തിന്റെ കുട്ടികളാക്കണേ അല്ലാ, ആ കുട്ടി നീ സ്വർഗത്തിന്റെ കുട്ടികളാക്കണേ അല്ലാ. ഇത്തരം വിഷമങ്ങൾ ഞങ്ങളെ സ്ഥാപനങ്ങളിലേക്ക് നീ ഇനി ആവർത്തിപ്പിക്കല്ല അല്ലാ, ഞങ്ങൾക്ക് നീ തരല്ല അല്ലാ. യാ ഹഫീദ് യാ അല്ലാ, നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ, നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. ഹാസിദീങ്ങളുടെ ഹസദിനെ നീ കാക്കണേ അല്ലാ, മുഫ്തിനീങ്ങളുടെ ഫിത്നയെ നീ കാക്കണേ അല്ലാ, സാഹിരീങ്ങളുടെ സീർനെ നീ കാക്കണേ അല്ലാ, സാഹിരീങ്ങളുടെ ശർറിനെ നീ കാക്കണേ അല്ലാ, സാഹിരീങ്ങളുടെ ശർറിനെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ദുആനെ നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ എത്രയോ ആളുകൾ റബ്ബേ,
അവർക്കും നമ്മളെ മദീന അവിടെ നിന്ന് മരിച്ചുപോയ കുട്ടിക്ക് വേണ്ടിയൊക്കെ നമുക്ക് ഒരു 3 ഫാത്തിഹ 11 ഖുൽ ഹുവല്ലാ കുറച്ച് സലാത്തു ചൊല്ലി നമുക്ക് ദുആ ചെയ്യണം. അതിനുവേണ്ടി ആ അതിനിടക്ക് നിങ്ങളെല്ലാം മുസാഫഹത്ത് ചെയ്ത് നമുക്ക് പിന്നീട് ഇവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير ഒരു കാര്യങ്ങൾ തിക്കണ്ട തിരക്കണ്ട ഇങ്ങനെ ആക്കിയാൽ എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങൾ പ്രവർത്തകന്മാരല്ലേ? അല്ലാഹുവേ, ഇവിടുന്ന് എല്ലാരും ഞാൻ പറയുന്നതൊന്ന് കേക്ക്. നിക്ക് നിങ്ങളാരും പറയണ്ട, എല്ലാരും സുന്നത്യമായത്തിന്റെ ആളല്ലേ? എല്ലാരും ഒന്ന് കൈയോന്നിച്ച സുന്നത്യമായത്തിന്റെ ആള് എന്ന് പറഞ്ഞൊരു കൈയോന്നിച്ച, അനുസരണയുള്ളവർ എന്ന് പറഞ്ഞൊരു കൈയോന്നിച്ച. അപ്പോ കൈ മുടിക്കുമ്പോ കൈ മുടിച്ച് മുത്തല്ല. ഒന്ന് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണം, കാരണം എനിക്ക് ഒരു കയ്യേ ഉള്ളൂ. കൈ എന്റെ കൈക്ക് ആവശ്യത്തിന് കൈ എല്ലാരും പിടിച്ചാ മതി. ഒന്ന്, പിന്നെ ഇവിടുന്ന് ലൈനിൽ വന്നിട്ട് ശീരണിയും കൊണ്ട് ഇവിടുന്ന് പോകുന്ന സംവിധാനമാണ് നമ്മളാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ആളുകളും ആ ഇരിക്കുന്നവരിക്ക് ഈ നിൽക്കുന്നവർ കഴിഞ്ഞനുസരിക്കാം. ഒന്നിരിക്കും എല്ലാവർക്കും. ഞാൻ പോവില്ല, ഞാൻ എത്ര സമയമായാലും നിൽക്കും. അല്ലാഹുമ്മ സല്ലല്ലാഹു. പിന്നെ അല്ല ഇങ്ങനെ